നമസ്കാരം. മൂടി വെക്കപ്പെട്ട കുറ്റകൃത്യങ്ങളാണ് ഓരോന്നും. ഒരു നാൾ അതിൻ്റെ ദുരൂഹതകൾ അഴിയും. ക്രൈംബ്രാഞ്ച് ആരംഭിക്കുന്നു വിശദമായ റിപ്പോർട്ടുകളിലേക്ക്. ഗുരുതരാവസ്ഥയിൽ തൃശൂർ മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ ചികിത്സയിലായിരുന്ന കോന്നി പെൺകുട്ടി ആര്യ സുരേഷ് മരിച്ചു. അന്ത്യം ഹൃദയാഘാതത്തെ തുടർന്ന്. ആര്യയുടെ പോസ്റ്റ്മോർട്ടം നാളെ നടത്താനാണ് തീരുമാനം. ആര്യയുടെ മരണത്തോടെ കേസ് അന്വേഷണം പ്രതിസന്ധിയിലേക്കും കൂടുതൽ ദുരൂഹതകളിലേക്കും നീങ്ങുകയാണ്. അതീവ ഗുരുതരാവസ്ഥയിൽ കഴിഞ്ഞിരുന്ന ആര്യയ്ക്ക് മൂന്നരയോടെയാണ് ഹൃദയാഘാതമുണ്ടായത്. 4 മണിയോടെ മരണം സ്ഥിരീകരിച്ചു. ഇന്ന് ഉച്ചയ്ക്ക് 3:30 ഒരു ഹൃദയാഘാതം ഉണ്ടായി. ഡോക്ടർമാർ അത് രക്ഷപ്പെടുത്താനുള്ള സർവശ്രമങ്ങളും നടത്തി. എങ്കിലും റിപ്പീറ്റഡ് ആയിട്ട് ഹൃദയാഘാതം ഉണ്ടായതിൻ്റെ അടിസ്ഥാനത്തിൽ ഈ ശ്രമങ്ങൾ വിഫലമാവുകയായിരുന്നു. ഏകദേശം 4 മണിയോടുകൂടി ആര്യ എന്ന പെൺകുട്ടിയുടെ മരണം ആശുപത്രി സ്ഥിരീകരിച്ചു. ഇനി കുട്ടിയുടെ ഇൻക്വസ്റ്റ് നടത്തേണ്ടതായിട്ടുണ്ട്. നമ്മൾ ഒറ്റപ്പാലം പോലീസിനെ വിവരം അറിയിച്ചിട്ടുണ്ട്. പോലീസ് വന്ന് ഇൻക്വസ്റ്റ് നടത്തി ശേഷം മാത്രമേ പോസ്റ്റ്മോർട്ടം നടപടികൾ സ്വീകരിക്കാൻ കഴിയൂ. അതെ അതെ അതെ, ഹൃദയാഘാതമാണ് ഇപ്പോൾ അവസാനമായിട്ട് മരണത്തിൻ്റെ കാരണമായിട്ട് വഹിച്ചിട്ടുള്ളത്. പോസ്റ്റ്മോർട്ടത്തിന് ശേഷം മാത്രമേ മൃതദേഹം വിട്ടു കൊടുക്കാൻ സാധിക്കുകയുള്ളൂ. ഇനിയിപ്പോൾ നാളെ മാത്രമായിരിക്കും? അതെ അതെ അതെ, കാരണം ഇൻക്വസ്റ്റ് നടപടി സ്വീകരിക്കേണ്ടതുണ്ട്. അതിനുശേഷം നാളെ മാത്രമേ പോസ്റ്റ്മോർട്ടം നടപടി തുടങ്ങുകയുള്ളൂ. ജൂലൈ 13 ഗുരുതരമായി പരിക്കേറ്റ് അബോധാവസ്ഥയിലായ ആര്യയെ റെയിൽവേ ട്രാക്കിൽ കണ്ടെത്തിയത്. തൃശൂർ മെഡിക്കൽ കോളേജിൽ എത്തിച്ച പെൺകുട്ടിയെ തീവ്രപരിചരണ വിഭാഗത്തിൽ പ്രവേശിപ്പിച്ചു. നില മെച്ചപ്പെട്ടതോടെ വിദഗ്ധ ചികിത്സയ്ക്കായി ന്യൂറോ വിഭാഗത്തിലേക്ക് മാറ്റി. മൊഴി രേഖപ്പെടുത്താനാകുമെന്ന അന്വേഷണ സംഘത്തിന്റെ പ്രതീക്ഷയ്ക്ക് വെല്ലുവിളി ഉയർത്തിയാണ് ആരോഗ്യസ്ഥിതി വീണ്ടും വഷളായത്. ന്യൂമോണിയയ്ക്കും ശ്വാസകോശത്തിലെ അണുബാധയ്ക്കും പുറമെ രക്തസമ്മർദ്ദവും പൾസും ക്രമാതീതമായി താഴ്ന്നത് പ്രതികൂലമായി ബാധിച്ചു. ജീവൻ നിലനിർത്താൻ വെന്റിലേറ്റർ സഹായം 24 മണിക്കൂർ കൂടി നീട്ടാൻ മെഡിക്കൽ ബോർഡ് തീരുമാനമെടുത്തിരുന്നു. ഇതിന് പിന്നാലെയാണ് ഹൃദയാഘാതം മൂലം മരണം സംഭവിച്ചത്. മോർച്ചറിയിലേക്ക് മാറ്റിയ മൃതദേഹം നാളെ ഇൻക്വസ്റ്റിന് ശേഷം പോസ്റ്റ്മോർട്ടം നടത്തി ബന്ധുക്കൾക്ക് വിട്ടുനൽകും. ന്യൂസ് ബ്യൂറോ തൃശൂർ. സിനിമാ സീരിയൽ താരത്തിൻ്റെ മരണത്തിൽ ദുരൂഹത. സന്തോഷ് പണ്ഡിറ്റിൻ്റെ ചിത്രത്തിലെ നായികയും സീരിയൽ സംഗീത ആൽബങ്ങളിലെ നടിയുമായ ശിൽപയുടെ മരണത്തിനാണ് ദുരൂഹതയേറിയിരിക്കുന്നത്. നടിയുടെ കാമുകിനെ കേന്ദ്രീകരിച്ചാണ് പോലീസിൻ്റെ ഇപ്പോഴത്തെ അന്വേഷണം. ശനിയാഴ്ച വൈകുന്നേരം തിരുവനന്തപുരം മരുതൂർക്കടവ് പാലത്തിന് സമീപം പുഴയിൽ മരിച്ച നിലയിൽ ശിൽപയെ കണ്ടെത്തുകയായിരുന്നു. തിരുവനന്തപുരം വെള്ളനാട് പുതുക്കുളങ്ങര സ്വദേശിയായ കാരക്കാമണ്ഡപം നെടുവത്ത് ക്ഷേത്രത്തിന് സമീപം താമസിക്കുന്ന ഷാജി സുമാ ദമ്പതികളുടെ മകളായ ശിൽപയാണ് ശനിയാഴ്ച മരിച്ച നിലയിൽ കണ്ടെത്തിയത്. സിനിമാ സീരിയൽ താരമായ ശിൽപയുടെ മൃതദേഹം മരുതൂർക്കടവ് പാലത്തിന് സമീപം പുഴയിലാണ് കണ്ടത്. കരമന പോലീസിന് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ SIയുടെ നേതൃത്വത്തിലുള്ള സംഘം സ്ഥലത്തെത്തി കൂടുതൽ പ്രാഥമിക പരിശോധന നടത്തി. തുടർന്ന് ഇന്നലെ മൃതദേഹം പോസ്റ്റ്മോർട്ടത്തിന് ശേഷം ബന്ധുക്കൾക്ക് വിട്ടുകൊടുക്കുകയായിരുന്നു. സന്തോഷ് പണ്ഡിറ്റിന്റെ ഒരു ചിത്രത്തിലെ നായികയായിരുന്ന ശിൽപ നിരവധി സംഗീത ആൽബങ്ങളിലും അഭിനയിച്ചിട്ടുണ്ട്. അതേസമയം ശിൽപയുടെ മരണത്തിൽ ദുരൂഹതയുണ്ടെന്നാണ് പോലീസ് പറയുന്നത്. ശിൽപയുടെ കാമുകനും ഫോട്ടോഗ്രാഫറുമായ ഒറ്റശേഖരമംഗലം സ്വദേശി ജിബിന് സംഭവത്തിൽ പങ്കുണ്ടെന്നും അതിനാൽ ജിബിനെ കേന്ദ്രീകരിച്ച് തുടരന്വേഷണം നടത്താനാണ് തീരുമാനമെന്നും പോലീസ് പറയുന്നു. പിന്നെ ഈ പറഞ്ഞ സ്ഥലത്ത് പെൺകുട്ടി എങ്ങനെ എത്തി, ഫ്രണ്ട്സ് ഉണ്ടായിരുന്ന കൂടുതൽ വിവരങ്ങൾ അന്വേഷിച്ച് വരികയാണ്. അവർ ഫ്രണ്ട്സായിട്ടും ബന്ധുക്കളായിട്ടും മറ്റും ചോദ്യം ചെയ്ത് വരുന്നുണ്ട്. കൂടുതൽ അന്വേഷിച്ചാൽ മാത്രമേ അല്ല നിസ്ഥിതി പുറത്തു വരികയുള്ളൂ. പ്ലസ് ടു വിദ്യാർത്ഥിനിയായ ശിൽപയുടെ സഹോദരനാണ് മൃതദേഹം തിരിച്ചറിഞ്ഞത്. ശിൽപയുടെ മൃതദേഹത്തു നിന്ന് ലഭിച്ച ബാഗിലെ വിവരങ്ങളും പോലീസ് അന്വേഷിക്കുന്നുണ്ട്. ശിൽപയുടെ മൊബൈൽ ഫോൺ കാണാതായത് സംബന്ധിച്ചും അന്വേഷണ വിധേയമാക്കും. സുനിൽ അരിമാനൂർ, ന്യൂസ് ബ്യൂറോ, തിരുവനന്തപുരം. ആനക്കൊമ്പ് വേട്ടക്കേസിലെ ഒന്നാം പ്രതി ഐക്കരമറ്റം വാസുവിനെ മരിച്ച നിലയിൽ കണ്ടെത്തി. മഹാരാഷ്ട്രയിലെ ദുർഗാപൂരിൽ മൂവാറ്റുപുഴ സ്വദേശിയുടെ ഫാം ഹൌസിലാണ് വാസുവിനെ തൂങ്ങി മരിച്ച നിലയിൽ കണ്ടെത്തിയത്. വനംവകുപ്പിന്റെ കേസ് കാരണമാണ് താൻ ആത്മഹത്യ ചെയ്യുന്നതെന്നും തന്റെ സഹോദരിക്കോ മക്കൾക്കോ കേസുമായി യാതൊരു ബന്ധമില്ലെന്നും വാസുവിന്റെ ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. ഇടമലയാർ ആനവേട്ടക്കേസിലെ പ്രധാന പ്രതി ഐക്കരമറ്റം വാസുവിനെയാണ് മഹാരാഷ്ട്രയിലെ ദുർഗാപൂരിൽ മരിച്ച നിലയിൽ കണ്ടെത്തിയത്. മൂവാറ്റുപുഴ സ്വദേശി മനോജ് പാട്ടത്തിനടുത്ത് കൈതച്ചക്ക കൃഷി നടത്തിവരുന്ന ഫാം ഹൌസിൽ തൂങ്ങി മരിച്ച നിലയിലാണ് വാസുവിനെ കണ്ടത്. വാസു എഴുതിയ ആത്മഹത്യാക്കുറിപ്പ് പോലീസ് കണ്ടെടുത്തിട്ടുണ്ട്. വനംവകുപ്പിൻ്റെ കേസ് കാരണമാണ് താൻ ആത്മഹത്യ ചെയ്യുന്നതെന്നും തൻ്റെ കുടുംബത്തിനോ മറ്റാർക്കും കേസുമായി ഒരു ബന്ധവുമില്ലെന്നും ആത്മഹത്യാക്കുറിപ്പിൽ പറയുന്നു. 1 മാസം മുമ്പാണ് വാസു ഫാം ഹൌസിലെത്തിയത്. കഴിഞ്ഞ ദിവസം വനംവകുപ്പ് പുറപ്പെടുവിച്ച ലുക്കൌട്ട് നോട്ടീസിൽ വാസുവിൻ്റെ ചിത്രം കണ്ട മനോജ് വനംവകുപ്പിനെ വിവരമറിയിക്കുകയും വാസുവിനെ ജോലിയിൽ നിന്നും പറഞ്ഞുവിടുകയും ചെയ്തിരുന്നു. ഞായറാഴ്ച നാട്ടിലേക്ക് തിരിക്കുമെന്ന് വാസു ഫാം ഹൗസ് ഉടമ മനോജിനോട് പറയുകയും ചെയ്തു. വാസുവടക്കം 6-അംഗ സംഘമാണ് ഇടമലയാറിൽ ആനകളെ വേട്ടയാടിയതെന്ന് വനംവകുപ്പിൻ്റെ പ്രത്യേക അന്വേഷണ സംഘം കണ്ടെത്തിയിട്ടുണ്ട്. കേസിൽ 16 പ്രതികളെ അന്വേഷണ സംഘം അറസ്റ്റ് ചെയ്തിരുന്നെങ്കിലും പ്രധാന പ്രതികളെ ആരെയും ഇതുവരെയും പിടികൂടാനായിട്ടില്ല. കഴിഞ്ഞ 3 വർഷത്തിനിടയിൽ 20-ലധികം ആനകളെ കേരളത്തിനകത്തു നിന്നും ഇവർ വേട്ടയാടിയിരുന്നു.
കേസിലെ പ്രധാന പ്രതിയായതിനാൽ വാസുവിന്റെ മരണവും സംബന്ധിച്ചും അന്വേഷണം നടത്തേണ്ടി വരും. നടപടികൾ പൂർത്തിയാക്കിയ ശേഷം വാസുവിന്റെ മൃതദേഹം നാട്ടിലെത്തിക്കും. ആനവേട്ട കേസിൽ ഉന്നതർക്കും പങ്കുണ്ടെന്ന ആരോപണം ഉയരുന്നതിനിടയിലാണ് കേസിലെ ഒന്നാം പ്രതിയെ തന്നെ തൂങ്ങിമരിച്ച നിലയിൽ കണ്ടെത്തിയത്. ന്യൂസ് ബ്യൂറോ കൊച്ചി. മന്ത്രി കെ ബാബുവിന് ട്രാഫിക് നിയമലംഘനം നടത്തിയത് ചൂണ്ടിക്കാട്ടിയ യുവാവിന് പോലീസിന്റെ വക പിഴയും ശിക്ഷയും. കായംകുളം പോലീസാണ് യുവാവിന് മേൽ 1200 രൂപ പിഴ ചുമത്തുകയും അസഭ്യവർഷം നടത്തുകയും ചെയ്തത്. റിപ്പോർട്ടിലേക്ക്. മന്ത്രി കെ ബാബുവിന്റെ നിയമലംഘനം ചോദ്യം ചെയ്ത യുവാവിനെതിരെയാണ് നിയമപാലകരായ പോലീസിന്റെ വക 1500 രൂപ പിഴശിക്ഷ വിധിച്ചത്. സംഭവം കായംകുളം പോലീസ് സ്റ്റേഷൻ പരിധിയിലാണ്. നിരന്തരം അപകടം നടക്കുന്ന ജംഗ്ഷനിൽ സിഗ്നൽ ലൈറ്റ് ഉണ്ടായിട്ടും ഇത് മറികടന്ന് അമിത വേഗത്തിൽ പോയ എക്സൈസ് മന്ത്രി കെ ബാബുവിനെ ചോദ്യം ചെയ്തതിനാണ് പോലീസിന്റെ വക തെറിയും പിഴയും ലഭിച്ചത്. ബൈക്കിൽ പോയിട്ടല്ല മിനിസ്റ്ററെടുത്ത് പരാതി പറഞ്ഞത്. ഞാൻ ബൈക്ക് റോഡിന്റെ സൈഡിൽ ഒതുക്കി വെച്ചിട്ട് നടന്നു പോയിട്ടാണ് മിനിസ്റ്ററോട് പരാതി പറഞ്ഞത്. മിനിസ്റ്ററോട് പരാതി മിനിസ്റ്റർ ഒരുമാതിരി കളിയാക്കുന്ന രീതിയിൽ ഇങ്ങനെ കാണിച്ചിട്ടാണ് പോയത്. കാരണം ഇത് ഒരു ഉത്തരവാദിത്തപ്പെട്ട മിനിസ്റ്ററുടെ ഭാഗത്തുനിന്ന് ഇങ്ങനെയാണ് ഉണ്ടാകുന്നതെങ്കിൽ പിന്നെ ബാക്കിയുള്ളവരുടെ കാര്യം എന്താ പറയാൻ പറ്റും. ചെറിയ പെരുന്നാൾ ദിനത്തിൽ ബന്ധുക്കൾക്കൊപ്പം ഭക്ഷണം കഴിച്ചിരുന്ന യുവാവിനെ കൊടുംകുറ്റവാളി എന്ന വണ്ണമാണ് കായംകുളം പോലീസ് ജീപ്പിൽ കയറ്റി കൊണ്ടുപോയത്. ഏതാണ്ട് 6 മണിയോടുകൂടി വീട്ടിൽ ഒരു വണ്ടി പോലീസ് എത്തുകയും ഞങ്ങളുടെ വീടിൻ്റെ ചുറ്റും വന്നിട്ട് ഞങ്ങളുടെ വീട്ടിൽ ഫംഗ്ഷൻ നടക്കുന്ന കുറ്റു മാതാവും സഹോദരിമാരും കുട്ടികളും എൻ്റെ മക്കളൊക്കെ വലിയ കരച്ചിലായിരുന്നു. എന്നെ പിടിച്ച് ജീപ്പിൽ കൊണ്ടുപോയി കയറ്റിക്കൊണ്ട് പോകുന്നതാണ്. ഈ സമയത്ത് ഉമ്മ വളരെ സുഖമില്ലായിരിക്കുന്ന മാതാവ് അവർ വളരെ വിഷമിച്ച് ഇപ്പോഴും അവർ വീട്ടിൽ കിടക്കുകയാണ്. ഈ ഷോക്കിൽ നിന്ന് മോചനമാകാതെ അത് നേരെ കൊണ്ട് CA ഓഫീസിലാണ് കൊണ്ടുവന്നത്. CA ഓഫീസിൽ കൊണ്ടുവന്ന CAയുടെ പൂരം നടന്ന ഒരു CA ജീവിതത്തിൽ ഇതുവരെ ഞങ്ങളുടെ ഞാനൊരു DGP പുതിയ ട്രാഫിക് നിയമപ്രകാരം ട്രാഫിക് നിയമം ലംഘിക്കുന്ന എല്ലാവർക്കും ശിക്ഷ ലഭിക്കണമെന്നാണ് അദ്ദേഹം പറയുന്നത്. എന്നാൽ എക്സൈസ് മന്ത്രിയുടെ കാര്യത്തിൽ ഈ നിയമം നടപ്പിലായില്ലെന്ന് മാത്രമല്ല ഇത് ചോദ്യം ചെയ്ത യുവാവിന് പിഴയും തെറിയുമാണ് ശിക്ഷയായി ലഭിച്ചത്. ഷജഹാൻ, ന്യൂസ് ബ്യൂറോ, ആലപ്പുഴ. നെടുമ്പാശ്ശേരിയിൽ വൻ മയക്കുമരുന്ന് വേട്ട. രാജ്യാന്തര വിപണിയിൽ 22 കോടി രൂപ വില വരുന്ന 14.5 കിലോ FDN എന്ന മയക്കുമരുന്നുമായി ദക്ഷിണാഫ്രിക്കൻ യുവതി ഡോർക്കസ് ഡോളിയാണ് കസ്റ്റംസ് സംഘം പിടികൂടിയത്. ഇന്നലെ രാത്രി ജെറ്റ് എയർവേസ് വിമാനത്തിൽ ദോഹ വഴി ആഫ്രിക്കൻ ദ്വീപായ മലായിയിലേക്ക് പോകാനെത്തിയതായിരുന്നു ഡോർക്കസ് ഡോളി എന്ന ദക്ഷിണാഫ്രിക്കൻ യുവതി. ഇവരുടെ ബാഗേജ് പരിശോധിച്ചപ്പോഴാണ് എഫ്രിഡിൻ എന്ന പേരിലുള്ള മയക്കുമരുന്ന് കണ്ടെത്തിയത്. ബാഗിനകത്ത് 52 ചെറു വാനിറ്റി ബാഗുകളിലായി 192 പാക്കറ്റുകളിലായാണ് മയക്കുമരുന്ന് ഒളിപ്പിച്ചു വെച്ചത്. ഇതിന് രാജ്യാന്തര വിപണിയിൽ 22 കോടിയോളം വില വരും. സൗത്ത് ആഫ്രിക്കൻ ഒറിജിനൽ ഒരു വനിതാ പാസഞ്ചറിൻ്റെ ബാഗേജിൽ പരിശോധനയിൽ നിന്ന് 14.5 കിലോയോളം വരുന്ന ഒരു വെള്ള വസ്തു ഒളിപ്പിച്ചു വെച്ച രീതിയിൽ, ബാഗേജിനുള്ളിലുള്ള ഈ സ്ത്രീകളുടെ വാനിറ്റി ബാഗിനിൽ ഒളിപ്പിച്ചു വെച്ച രീതിയിൽ കണ്ടെടുക്കുകയുണ്ടായി. അത് നാർക്കോട്ടിക് ഡ്രഗാണെന്നുള്ള സംശയത്തിലുള്ള ഉത്തമ വിശ്വാസത്തിൽ തന്നെ അത് പരിശോധിച്ചു. ഇപ്പോൾ ഫീൽഡ് കിറ്റ് വെച്ച് ടെസ്റ്റ് ചെയ്യപ്പോൾ അത് എഫെഡ്രിനാണ്. അപ്പോൾ എഫെഡ്രിൻ എന്നുള്ളൊരു സബ്സ്റ്റൻസ് ആണെന്ന് മനസ്സിലാക്കി. അതൊരു കൺട്രോൾ സബ്സ്റ്റൻസ് ആണ് നാർക്കോട്ടിക്സ് ഡ്രഗ്സ് ആൻഡ് സൈക്കോട്രോപ്പിക് ആക്ടിൽ. അപ്പോൾ അത് പിടിച്ചെടുക്കുകയുണ്ടായി. ഒരു മാസം മുമ്പ് ഇന്ത്യയിലെത്തിയ ഇവർ ദില്ലിയിൽ നിന്നും ട്രെയിൻ മാർഗം കൊച്ചിയിലെത്തി നെടുമ്പാശ്ശേരിയിലേക്ക് വരികയായിരുന്നു. പെരുമാറ്റത്തിലും മറ്റും സംശയം തോന്നിയ കസ്റ്റംസ് അധികൃതർ ഇവരുടെ ബാഗേജുകൾ വിശദമായി പരിശോധിച്ചതാണ് മയക്കുമരുന്ന് പിടികൂടിയത്. ദക്ഷിണാഫ്രിക്ക കേന്ദ്രീകരിച്ചുള്ള മയക്കുമരുന്ന് മാഫിയയുടെ പ്രധാന കണ്ണിയാണിവരെന്ന് സംശയിക്കുന്നു. NDPS നിയമപ്രകാരം അറസ്റ്റ് ചെയ്ത ഇവരെ കോടതിയിൽ ഹാജരാക്കുകയും കേസ് വിവരങ്ങൾ സെൻട്രൽ നർക്കോട്ടിക്സ് ബ്യൂറോയ്ക്ക് കൈമാറുമെന്നും കസ്റ്റംസ് കമ്മീഷണർ ഡോക്ടർ KN രാഘവൻ പറഞ്ഞു. ന്യൂസ് ബ്യൂറോ കൊച്ചി. അന്തർ സംസ്ഥാന വാഹന മോഷ്ടാവിനെ പാറശാല പോലീസ് കഴിഞ്ഞ ദിവസം പിടികൂടി. ഇയാളിൽ നിന്ന് 70 ബൈക്കുകളാണ് പോലീസ് പിടിച്ചെടുത്തത്. ഇത്രയും അധികം ബൈക്കുകൾ ഒരാളിൽ നിന്ന് പിടിച്ചെടുക്കുന്നത് അത്യപൂർവ സംഭവമാണ്. അന്തർ സംസ്ഥാന വാഹന മോഷ്ടാവ് മുരുകന്റെ വീട് പരിശോധിച്ച പോലീസ് സംഘം ഞെട്ടിപ്പോയി. ഒരു അത്യന്താധുനിക ഷോറൂമിലുള്ളതിനേക്കാൾ ബൈക്കുകളുടെ വലിയ ശേഖരം അവിടെ ഉണ്ടായിരുന്നു. 70 ബൈക്കുകൾ, 80 സൈലൻസറുകൾ, കൂടാതെ ബൈക്കിൻ്റെ മറ്റ് അനുബന്ധ ഉപകരണങ്ങളടക്കം. അക്ഷരാർത്ഥത്തിൽ അതൊരു ഷോറൂം തന്നെയായിരുന്നു. പെരുങ്കള്ളനെ പിടിച്ചതിൻ്റെ ഞെട്ടൽ ഇനിയും മുരുകൻ്റെ അയൽവാസികൾക്കും അറിയിട്ടില്ല. നാട്ടിൽ കുഞ്ഞുകുട്ടി പരാധീനതയോടെ മാനം മര്യാദയ്ക്ക് ജീവിച്ച മുരുകൻ ഒരു പെരുംകള്ളനാണെന്ന് തമിഴ്നാട് ചൂഴാൽ നിവാസികൾക്ക് ഉൾക്കൊള്ളാൻ ഇനിയുമായിട്ടില്ല. പാറശാല ആശുപത്രിയിൽ നിന്ന് മോഷണം പോകുന്ന ബൈക്കുകൾ അന്വേഷിച്ച പോലീസിന് ഇടനിലക്കാരനെ കയ്യിൽ കിട്ടിയത് കാര്യങ്ങൾ എളുപ്പമാക്കി. 50,000 രൂപ വിലയുള്ള ബൈക്കുകൾ മുരുകൻ വിറ്റിരുന്നത് ആക്രി വിലയ്ക്കാണ്. പാർട്ടുകൾ മാത്രം വിൽപ്പന നടത്തുന്ന ശീലമുണ്ടായിരുന്നതിനാൽ ആർക്കും സംശയവും ഉണ്ടായിരുന്നില്ല.
കഴിഞ്ഞ ആറുമാസത്തിലേറെയായി പാറശാല പോലീസിനെ വട്ടം കറക്കിയ കള്ളനെയാണ് പിടിച്ചതെന്ന് തിരുവനന്തപുരം റൂറൽ എസ് പി ഷെഫീൻ അഹമ്മദ് പറഞ്ഞു. ഇത്രയും കേരളത്തിന്റെ തന്നെ ചരിത്രത്തിൽ ഒരേ സമയത്ത് ഇത്രയധികം മോട്ടോർ സൈക്കിളുകൾ മോഷ്ടിച്ച ഒരു വ്യക്തി അല്ലെങ്കിൽ ഇത്രയധികം മോട്ടോർ സൈക്കിളുകൾ ഒരേ സമയത്ത് കണ്ടെടുത്ത ആദ്യത്തെ ഒരു സംഭവമായിരിക്കും ഈ നടന്നിരിക്കുന്ന ഈ ഡിറ്റക്ഷൻ. 150 ബൈക്കുകൾ ഇതുവരെ മോഷ്ടിച്ചിട്ടുണ്ടെന്ന് പ്രതി പോലീസിനോട് പറഞ്ഞിട്ടുണ്ട്. റൂറൽ എസ് പിയുടെ നിർദ്ദേശത്തിന്റെ അടിസ്ഥാനത്തിൽ നെയ്യാറ്റിങ്കര ഡിവൈഎസ് പി സുരേഷ് കുമാർ, പാറശാല സി ഐ ചന്ദ്രകുമാർ, എസ് ഐ ബിജു എന്നിവർ ഉൾപ്പെട്ട സംഘമാണ് മോഷ്ടാവിനെ പിടികൂടിയത്. എസ് ജീവൻകുമാർ, തിരുവനന്തപുരം. പോലീസ് ട്രെയിനിങ് കോളേജിൽ കയ്യാങ്കളി. പ്രിൻസിപ്പൽ ഗോപാലകൃഷ്ണൻ ഐ പി എസിനെ പോലീസ് അസോസിയേഷൻ സംസ്ഥാന സെക്രട്ടറി ഡി ആർ അജിത്തും ജില്ലാ സെക്രട്ടറി ആന്റണിയും കയ്യേറ്റം ചെയ്തു. കയ്യേറ്റത്തിന് പിന്നിൽ എ ഐ ഗ്രൂപ്പ് തർക്കം. ഗോപാലകൃഷ്ണൻ ഐ പി എസിന്റെ പരാതിയുടെ പകർപ്പ് പീപ്പിൾ ടിവിക്ക് ലഭ്യമായി. ഇന്നുച്ചയ്ക്ക് 12 മണിയോടെയാണ് സംഭവങ്ങളുടെ തുടക്കം. പോലീസ് അസോസിയേഷൻ തെരഞ്ഞെടുപ്പ് ഈ മാസം 24 നടക്കാനിരിക്കെ വോട്ടർ പട്ടികയിൽ പോലീസുകാരെ ഉൾപ്പെടുത്തുന്നത് സംബന്ധിച്ച തർക്കമാണ് കയ്യാങ്കളിയായി മാറിയത്. പോലീസ് ട്രെയിനിങ് കോളേജിലെ ഒരു സീനിയർ സിവിൽ പോലീസ് ഉദ്യോഗസ്ഥനെ വോട്ടർ പട്ടികയിൽ ഉൾപ്പെടുത്തിയതിൽ പരാതി പറയാനാണ് ജി ആർ അജിത്ത് എത്തിയത്. എന്നാൽ ഇതേ ചൊല്ലിയുള്ള സംസാരം പതിയെ വാക്കേറ്റവും കയ്യാങ്കളിയുമായി മാറുകയായിരുന്നു. പോലീസ് ട്രെയിനിങ് കോളേജിലെ നിരവധി പോലീസുകാർ നോക്കി നിൽക്കുകയാണ് സംഭവം ഉണ്ടായത്. ഉടൻ തന്നെ മ്യൂസിയം പോലീസിൽ ഗോപാലകൃഷ്ണൻ ഐ പി എസ് പരാതി നൽകി. തന്റെ ഔദ്യോഗിക ജോലി തടസ്സപ്പെടുത്താൻ ശ്രമിച്ചതിനും മോശം പെരുമാറ്റത്തിനും ജി ആർ അജിത്തിനെതിരെ കേസെടുക്കണമെന്ന് ഗോപാലകൃഷ്ണന്റെ പരാതിയിൽ പറയുന്നു. പോലീസ് അസോസിയേഷന്റെ ജനറൽ സെക്രട്ടറിയായ ജി ആർ അജിത്തിനെതിരെ ഇതിനു മുമ്പും നിരവധി ആരോപണങ്ങൾ ഉയർന്നിരുന്നു. സംസ്ഥാന പോലീസിൽ അച്ചടക്കം ഉറപ്പുവരുത്തുന്നതിന് ഡി ജി പിയും സർക്കാരും നൽകിയ നിർദ്ദേശങ്ങൾ കാറ്റിൽ പറക്കുന്നു എന്ന സൂചനയാണ് സംഭവം നൽകുന്നത്. പോലീസ് ട്രെയിനിങ് കോളേജിലുണ്ടായ കയ്യാങ്കളി സംബന്ധിച്ച് പോലീസിന്റെ രഹസ്യാന്വേഷണ വിഭാഗം അന്വേഷണം ആരംഭിച്ചു കഴിഞ്ഞു. എസ് ജീവൻകുമാർ, തിരുവനന്തപുരം. ഒമാനിൽ 2 പതിറ്റാണ്ട് കാലം വീട്ടുജോലി എടുത്ത് നേടിയ മലയാളി സ്ത്രീയുടെ മുഴുവൻ സമ്പാദ്യവും നിക്ഷേപ തട്ടിപ്പിലൂടെ മലയാളി തന്നെ തട്ടിയെടുത്തതായി പരാതി. പത്തനാപുരം സ്വദേശിനിയായ ആമിനയാണ് തട്ടിപ്പിനിരയായത്. പണം തിരികെ കിട്ടാൻ ആമിന ഒമാനിലെ സാമൂഹിക പ്രവർത്തകരുടെ സഹായം തേടിയിരിക്കുകയാണ്. സ്വന്തം കുടുംബത്തിന് വേണ്ടി ഹോമിക്കപ്പെടുന്ന ജന്മങ്ങളാണ് മിക്ക പ്രവാസികളുടേതും. മറ്റുള്ളവർക്ക് പ്രകാശം പരത്തുന്ന ഒരു മെഴുകുതിരി പോലെ സ്വയം എരിഞ്ഞുതീരുന്ന ജീവിതങ്ങൾ. ഒമാനിൽ കഴിഞ്ഞ 2 പതിറ്റാണ്ടിലേറെയായി കഴിയുന്ന പത്തനാപുരം പുന്നല സ്വദേശി ആമിനയുടെ ജീവിതവും മറ്റൊന്നല്ല. 23 വർഷം മുമ്പ് ഒമാനിലെത്തിയ ആമിന വീട്ടുജോലിയെടുത്താണ് ജീവിച്ചു പോന്നത്. പല വീടുകളിൽ ജോലിയെടുത്തു. കിട്ടിയ കുറഞ്ഞ വേതനം കൊണ്ട് കുടുംബത്തെ പോറ്റി. സമ്പാദ്യമായി എന്തെങ്കിലും മാറ്റിവെക്കണമെന്ന ആഗ്രഹത്താൽ കിട്ടുന്ന വേതനത്തിൽ നിന്ന് ഒരു പങ്ക് മാറ്റിവെച്ചു. സ്വരുക്കൂട്ടിയ സമ്പാദ്യം നാട്ടിൽ നിക്ഷേപിക്കാനാണ് ആമിന തീരുമാനിച്ചത്. വയസ്സുകാലത്ത് ചികിത്സക്കുള്ള ചെലവിനെങ്കിലും ഇത് ഉപകരിക്കുമെന്ന് ഈ സ്ത്രീ കണക്ക് കൂട്ടി. പുന്നേനയിലെ ബോബി എന്ന ഒരാളുടെ നിക്ഷേപ തട്ടിപ്പിലാണ് പക്ഷേ ആമിന ചെന്നുപെട്ടത്. 110,000 രൂപയാണ് ആമിന ബോബിക്ക് നൽകിയത്. ബോബിക്ക് പണം നൽകി 2 വർഷം കഴിഞ്ഞ് ആമിന തൻ്റെ പണം തിരിച്ചു ചോദിച്ചു. എന്നാൽ ഓരോ കാരണങ്ങളും പറഞ്ഞ് ബോബി ഇത് നീട്ടിക്കൊണ്ടുപോയി. പണം വാങ്ങിയ ബോബി പിന്നീട് മുങ്ങി. അതെ, ഞാൻ ഇത്രയും കാലം എൻ്റെ രക്തം വെള്ളമാക്കി ഉണ്ടാക്കിയ മുതല, ഞാൻ അത്ര കഷ്ടപ്പെട്ട് എച്ചിപ്പാത്രം കക്കൂസും ഉണ്ടാക്കിയ മുതല, അയാൾക്ക് എൻ്റെ ശാപം നട തലയിൽ നിന്ന് എരിയത്തേ ഉള്ളൂ. കാരണം അത്ര ഞാൻ കഷ്ടപ്പെട്ടുണ്ടാക്കിയ മുതല അത് എനിക്ക് ആ കാശ് കിട്ടിയേ പറ്റൂ. അത് കിട്ടാതെ എനിക്ക് സമാധാനം വരത്തേ ഇല്ല. എൻ്റെ വേറെ സാമ്പത്തികങ്ങളൊന്നും ഇല്ല. തന്നെ വഞ്ചിച്ചവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരണമെന്നാണ് ആമിനയുടെ തീരുമാനം. ഇതിനായി ഒമാനിലെ സാമൂഹ്യ പ്രവർത്തകരുടെ സഹായം തേടിയിട്ടുണ്ട് ഇവർ. ഇന്ത്യൻ എംബസി വഴി നാട്ടിൽ പരാതി നൽകാനുള്ള നടപടികൾ സാമൂഹ്യ പ്രവർത്തകർ ആരംഭിച്ചിട്ടുണ്ട്. ഒമാനിൽ നിന്ന് ടി ജമാലുദ്ദീൻ. സെക്രട്ടേറിയറ്റിൽ സി സി ടി വി സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട ഫയൽ 10 ദിവസത്തിനകം ഹാജരാക്കാൻ സോളാർ കമ്മീഷൻ സർക്കാരിനോട് ഉത്തരവിട്ടു. ഗണേഷ് കുമാറിന്റെ പി എ പ്രദീപ് കുമാർ, ശരണ്യ മനോജ് എന്നിവർ ഇന്നും ഹാജരാകാഞ്ഞതിനെ തുടർന്ന് കമ്മീഷൻ രൂക്ഷ വിമർശനവും നടത്തി. മുഖ്യമന്ത്രിയുടെ ഓഫീസിലെ സി സി ടി വി ദൃശ്യങ്ങൾ പരിശോധിക്കുന്നതുമായി ബന്ധപ്പെട്ട് വിവാദങ്ങൾ നിലനിൽക്കെയാണ് കമ്മീഷന്റെ ഉത്തരവ്. സി സി ടി വി ദൃശ്യങ്ങൾ 15 ദിവസം മാത്രമേ ശേഖരിക്കാൻ കഴിയൂ, അതിനുശേഷം അവ തനിയെ മാഞ്ഞുപോകുമെന്നുമാണ് നേരത്തെ അന്വേഷണ സംഘം വിശദീകരിച്ചത്. ഇവ വീണ്ടെടുക്കാൻ കഴിയുമെന്നാണ് സാങ്കേതിക വിദഗ്ധർ പറയുന്നതെന്ന് സി പി ഐ എം പി ബി അംഗം പിണറായി വിജയൻ ഉൾപ്പെടെയുള്ളവർ മൊഴി നൽകവേ കമ്മീഷന്റെ ശ്രദ്ധയിൽപ്പെടുത്തിയിരുന്നു. ഇതേ തുടർന്നാണ് മുഖ്യമന്ത്രിയുടെ ഓഫീസടങ്ങുന്ന സെക്രട്ടേറിയറ്റിൽ സി സി ടി വി സ്ഥാപിച്ചതുമായി ബന്ധപ്പെട്ട ഫയൽ 10 ദിവസത്തിനകം ഹാജരാക്കാൻ സർക്കാരിനോട് കമ്മീഷൻ ഉത്തരവിട്ടത്. അതേസമയം ഗണേഷ് കുമാറിൻ്റെ പി എ പ്രദീപ് കുമാർ, ശരണ്യ മനോജ് എന്നിവർ ഇന്നും ഹാജരാകാത്തതിനെതിരെ കമ്മീഷൻ ശക്തമായ ഭാഷയിൽ വിമർശിച്ചു. ഇരുവരോടും കഴിഞ്ഞ 10ാം തീയതി ഹാജരാകാൻ നിർദ്ദേശിച്ചിരുന്നെങ്കിലും 10 ദിവസത്തെ സമയം നീട്ടിച്ചോദിച്ചിരുന്നു. ഇന്ന് വീണ്ടും ഹാജരാവാത്തതിനെ തുടർന്ന്
പോലീസിന്റെ സഹായത്തോടെ രണ്ടുപേരെയും കമ്മീഷന് മുൻപിൽ കൊണ്ടുവരേണ്ടി വരുമെന്ന് മുന്നറിയിപ്പ് നൽകി. എന്നാൽ പ്രദീപ് കുമാറിന്റെ അമ്മ ആശുപത്രിയിലാണെന്നും സമയം നീട്ടി നൽകണമെന്നും അഭിഭാഷകൻ അഭ്യർത്ഥിച്ചതോടെ മനോജിനോട് ഈ മാസം 30 പ്രദീപ് കുമാറിനോട് 31 ഹാജരാകാൻ കമ്മീഷൻ നിർദ്ദേശിച്ചു. ന്യൂസ് ബ്യൂറോ കൊച്ചി. കോട്ടയം മരങ്ങാട്ടുപള്ളിയിൽ പോലീസ് കസ്റ്റഡിയിൽ കൊല്ലപ്പെട്ട സിബിയുടെ ശരീരത്തിൽ 28 മുറിവുകളുണ്ട് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട്. പരന്ന പ്രതലത്തിൽ തലയടിച്ചാണ് മുറിവും അമിത രക്തസ്രാവവും ഉണ്ടായതെന്നും റിപ്പോർട്ടിൽ പരാമർശം. സിപിഐഎം കോട്ടയം ജില്ലാ സെക്രട്ടറി വി എൻ വാസവനാണ് ഇത് സംബന്ധിച്ച രേഖകൾ മാധ്യമങ്ങൾക്ക് നൽകിയത്. ലോകമർദ്ദനത്തിൽ കൊല്ലപ്പെട്ട സിബിയുടെ തലയിൽ ക്ഷതമേറ്റതിന്റെ വിവരം മാത്രമേ ആദ്യഘട്ടങ്ങളിൽ പോലീസ് വെളിപ്പെടുത്തിയിരുന്നുള്ളൂ. എന്നാൽ സിബിയുടെ ശരീരത്തിൽ 28 മുറിവുകളുണ്ടെന്നാണ് പോസ്റ്റ്മോർട്ടം റിപ്പോർട്ട് വ്യക്തമാക്കുന്നത്. സിബിയെ കസ്റ്റഡിയിലെടുത്തത് മുതൽ മരണം സ്ഥിരീകരിക്കുന്നതുവരെയുള്ള കേസ് രേഖകളിലും ആശുപത്രി ചികിത്സാ രേഖകളിലും പോലീസ് ഇടപെട്ട് കൃത്രിമം നടത്തി. 16 വയസ്സുകാരനെ പ്രതിയാക്കിയും വ്യാജരേഖയുണ്ടാക്കിയും 3 FIR പോലീസ് തയ്യാറാക്കി കോടതിയിൽ സമർപ്പിച്ചിട്ടുള്ളത്. പോലീസ് കൃത്രിമം നടത്തിയതിന്റെ രേഖകളും പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിന്റെ കോപ്പിയും സിപിഐഎം കോട്ടയം ജില്ലാ സെക്രട്ടറി വി എൻ വാസവൻ മാധ്യമങ്ങൾക്ക് നൽകി. സിബി ലോക്കപ്പിൽ ക്രൂരമായ മർദ്ദനത്തിന് ഇരയായി എന്ന് തെളിയിക്കുന്നതാണ് ഈ രേഖകൾ. പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ 28 മുറിവുകളാണ്. അതിൽ രേഖപ്പെടുത്തിയിരിക്കുന്നത് ബ്ലണ്ട് ഇഞ്ചുറി എന്നാണ്. ഒരു പരന്ന പ്രതലത്തിൽ തലയിടിച്ചുണ്ടാവുന്ന ഇഞ്ചുറിക്കാണ് ബ്ലണ്ട് ഇഞ്ചുറി എന്ന് പറയുന്നത്. കഴുത്തിന് കുത്തിപ്പിടിച്ച ഒരു ഇഞ്ചുറിയാണ്. 22, 23, 24 കാൽവെള്ളക്കകത്ത് അടിയേറ്റതാണ്. കൈവിരലിന് ഒരു ചെറിയ പൊട്ടലുണ്ട്. മരങ്ങാട്ടുപള്ളി പോലീസ് സ്റ്റേഷനിലെ GD ബുക്കിലും കേസ് ഡയറിയിലും സിബിയെ മർദ്ദിക്കുന്നതിന് നേതൃത്വം നൽകിയ SI ജോർജ് കുട്ടി നിരവധി തിരുത്തലുകളും ക്രമക്കേടും നടത്തിയിട്ടുണ്ട്. ഇക്കാര്യം പരിശോധിച്ച് ബോധ്യപ്പെട്ട രാമപുരം CI ഇമാനുവൽ പോൾ മേലുദ്യോഗസ്ഥരെ ഇക്കാര്യം അറിയിച്ചില്ല. കേസിന്റെ തുടക്കം മുതൽ അത് അട്ടിമറിക്കാനുള്ള ശ്രമങ്ങളാണ് പോലീസ് നടത്തിയിട്ടുള്ളത്. SIക്കെതിരെ കൊലക്കുറ്റത്തിന് കേസെടുക്കണമെന്നും VN വാസവൻ ആവശ്യപ്പെട്ടു. സിബിയുടെ കസ്റ്റഡി മരണത്തിന് ഉത്തരവാദികളായവരെ നിയമത്തിന് മുന്നിൽ കൊണ്ടുവരാൻ LDF പ്രക്ഷോഭം ആരംഭിക്കുമെന്നും നേതാക്കൾ വ്യക്തമാക്കി. LDF നേതാക്കളായ ഉഴവൂർ വിജയൻ, CK ശശിധരൻ എന്നിവരും വാർത്താ സമ്മേളനത്തിൽ പങ്കെടുത്തു. ന്യൂസ് ബ്യൂറോ കോട്ടയം. ഇന്ന് വിട പറയും മുമ്പ് ഒരു കാഴ്ച കൂടി. 3 ലോക ചാമ്പ്യനായ ഓസ്ട്രേലിയൻ സർഫിംഗ് താരം മൈക്ക് ഫാനിംഗ് കൊലയാളി സ്രാവിന്റെ വായിൽ നിന്ന് അത്ഭുതകരമായി രക്ഷപ്പെട്ടു. കാണാം. നമസ്കാരം. JBA ഓപ്പൺ കോമ്പറ്റീഷനിലായിരുന്നു ഹോളിവുഡിനെ പോലും വെല്ലുന്ന രംഗങ്ങൾക്ക് സർഫിംഗ് ലോകം സാക്ഷിയായത്. ഓസ്ട്രേലിയക്കാരായ ജൂലിയൻ വിൽസണും മൈക്ക് ഫാനിങ്ങും തമ്മിലായിരുന്നു ഫൈനൽ പോരാട്ടം. മത്സരത്തിനിടെ കാലും എന്തോ തട്ടുന്നതുപോലെ തോന്നിയ ഫാനിങ് തിരിഞ്ഞു നോക്കിയപ്പോൾ കണ്ടത് ഒരു വമ്പൻ സ്രാവിനെ. തുടർന്ന് ആക്രമണത്തിൽ നിന്ന് രക്ഷപ്പെടാനായി അതിൻ്റെ വാലിൽ ശക്തമായൊരു ചവിട്ടു കൊടുത്തു. അല്പം പിന്മാറിയ സ്രാവ് പൂർവാധികം ശക്തിയോടെ തിരികെയെത്തുകയും ചെയ്തു. സ്രാവ് പോയെന്ന് കരുതി മത്സരം തുടർന്ന ഫാനിങ്ങിന്റെ പിന്നാലെ വില്ലൻ പറന്നെത്തി. രക്ഷയില്ലെന്ന് മനസ്സിലാക്കിയ ഫാനിങ് സർഫിംഗ് ബോർഡും ഉപേക്ഷിച്ച് ജീവന് വേണ്ടി നീന്തുകയാണ് പിന്നീടുണ്ടായത്. സുരക്ഷാ ബോട്ടുകളുടെ സഹായമില്ലായിരുന്നുവെങ്കിൽ മൈക്ക് ഫാനിങ് ഒരുപക്ഷെ ഒരു ദുരന്ത ഓർമ്മയായേനെ. മത്സരത്തിന്റെ ആദ്യ വേവിൽ ഇതോടെ ജൂലിയൻ വിൽസൺ 6.67 പോയിന്റോടെ ഒന്നാമതെത്തി.